എൻ്റെ പേര് കുര്യൻ എന്നാണ്. ഇന്ത്യ കണ്ട ഏറ്റവും ജനപ്രിയരായ രണ്ട് മുഖ്യമന്ത്രിമാരായിരുന്നു ബംഗാളിൽ നിന്നുള്ള ഡോക്ടർ ബി സി റോയിയും തമിഴ്നാട്ടിൽ നിന്നുള്ള കാമരാജും. ഡോക്ടർ റോയി 48 മുതൽ 62 വരെ 14 കൊല്ലവും കാമരാജ് 52 മുതൽ 54 മുതൽ 63 വരെ 9 കൊല്ലവും മുഖ്യമന്ത്രിമാരായിരുന്നു ഏതാണ്ട് 60 വർഷങ്ങൾക്ക് മുമ്പ്. നീണ്ട 60 വർഷങ്ങളെടുത്തു അതുപോലെ മറ്റൊരു മുഖ്യമന്ത്രി ഉയർന്നു വരാൻ. പാവങ്ങൾക്കും സാധാരണക്കാർക്കും വേണ്ടി ജീവിതം മാറ്റിവെച്ച പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി ഇവർക്കൊപ്പമല്ല, ഇവർക്ക് മീതെയാണ്. ഡോക്ടർ റോയിക്കും കാമരാജിനും നൽകിയതുപോലെ ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന ഇദ്ദേഹത്തിന് നൽകണം. ഇതിനുള്ള ക്യാമ്പയിൻ ജനങ്ങളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകേണ്ടത്. അവാർഡുകളിൽ താല്പര്യം പ്രകടിപ്പിക്കുന്ന ആളായിരുന്നില്ല ഉമ്മൻചാണ്ടി, എന്നാൽ അദ്ദേഹം അത് അർഹിക്കുന്നു. ഉമ്മൻചാണ്ടി സാറിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. എൻ്റെ പൊന്ന്, എന്തോ ജനങ്ങൾ കിട്ടാന്ന്, അതായത് ജനങ്ങളുടെ ഇടയിലല്ലേ ജീവിച്ചുകൊണ്ടിരുന്നത് അല്ലേ? ഇത് കണ്ടു കഴിഞ്ഞാണല്ലോ നമുക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. അത്ര മാത്രം മനസ്സിൽ തട്ടും. അത് ഓരോ ആൾക്കാരുടെയും അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു കേട്ടാട്ടോ, നമുക്ക് ചങ്കടിച്ചോണ രീതിയാട്ടോ കേട്ടോ. ഞാൻ പറയും ഒരു കാര്യം പറയട്ടെ, ഈ സമയത്ത് അങ്ങനെ മറ്റേ അങ്ങനെ തീർന്നു പോലെന്നാണ് ഞാൻ ഇപ്പൊ പ്രാർത്ഥിക്കുന്നത്. കാരണം വേറെ അയാളോട് സ്നേഹം ഉണ്ടായിട്ടല്ല, അങ്ങനെ ഇപ്പൊ എങ്ങനെ മരിച്ചു പോയി കഴിഞ്ഞാണ്ടല്ലോ. ഈ ജനങ്ങൾ കാറി തുപ്പുള്ള അയാളുടെ മുഖത്തോക്കെ അയാളുടെ ബോഡിയിലേക്ക് വേണ്ടി കാറി തുപ്പുള്ള ജനങ്ങളായിട്ട് എന്തെങ്ങനെ നാർക്ക് ബന്ധമുണ്ടോ? ജനങ്ങളെ കണ്ട കൂടുതലേ പന ഓ, ഇങ്ങനെ ഒരു നേതാവിനെ കണ്ടിട്ടില്ലെന്നുള്ളതാ. അയാളെ പോലെ മുഖ്യമന്ത്രി ആണല്ലോ, മുഖ്യമന്ത്രി ഇതാണോ ഉണ്ടായേക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചാലുള്ള ചങ്കൂറ്റമുണ്ടോ? ഇതൊരു പാടാണ്, ഇവർക്കൊക്കെ ഒരു പാടാണ്. ഇത് ഈ ഉമ്മൻചാണ്ടിയുടെ മരണം, ജനങ്ങളായിട്ടുള്ള ബന്ധം ഇപ്പോഴാണ് ജനം മറ്റു ജനങ്ങൾ അറിയണത്. ഇത്രമാത്രം ബന്ധം ഉണ്ടായിരുന്നു ഇപ്പോഴാണ് ജനങ്ങൾ അറിയണത്. ഓ, അത് നമുക്കത് കണ്ടിട്ടുണ്ടല്ലോ, മനസ്സിൽ നിന്ന് വിഷമം അങ്ങ് പോകുന്നില്ലെന്നുള്ളതാ. എൻ്റെ പേര് പാപ്പൻ, ഞാൻ പാലക്കാടാണ്. ഞാനൊരു 37 വർഷമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ എനിക്ക് കോൺഗ്രസിൽ ആകെ ഇഷ്ടമുള്ള രണ്ട് വ്യക്തികളെന്ന് പറയുന്നത് എ കെ ആൻ്റണി സാറും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി സാറുമാണ്. അത്രയും മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ രണ്ടുപേരും ചെയ്തിട്ടുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. ഉമ്മൻചാണ്ടി സാറിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. എൻ്റെ പേര് ജയകുമാർ, ഞാൻ അഡ്വക്കേറ്റാണ്, എറണാകുളത്ത് നിന്ന് വിളിക്കുകയാണ്. നമ്മുടെ സ്ഥിരമായിട്ട് ഐ ടി ഐയുടെ പരിപാടിയും അതുപോലെ സയൻസ് സെക്രട്ടറിയുടെ പ്രോഗ്രാം എല്ലാം സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. ചില മാസങ്ങളായിട്ട് സ്ഥിരം ഈ പരിപാടികളാണ്. കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് വീഡിയോയിൽ കൂടിയും പത്രത്തിൽ കൂടിയും ടി വിയിൽ കൂടിയും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ആദ്യമായിട്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും മീഡിയ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായ പിന്തുണയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇപ്പോൾ ഞാൻ വിളിച്ചത് ഉമ്മൻചാണ്ടിയുടെ വിഷയവുമായി സംസാരിക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ഏതാണ്ട് 50 വർഷത്തിൽ അടുത്ത് ശ്രീമാൻ ഉമ്മൻചാണ്ടി വേണ്ടിക്ക് ബന്ധം രാഷ്ട്രീയമായിട്ടും പുതിയ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധമുണ്ട്. ഞാൻ ഇപ്പോൾ 70 വയസ്സാകാൻ പോകുന്നു. ഏതാണ്ട് 25 വയസ്സ് മുതൽ ഞാൻ സാമൂഹിക പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് വോട്ട് ചെയ്ത് ശ്രീമാൻ ഉമ്മൻചാണ്ടിക്കാണ്. ഞാൻ കോട്ടയത്താണ് ജനിച്ചു വളർന്നത്. പക്ഷേ പഠിച്ചതും ജോലിയുള്ള കാര്യത്തൊക്കെ ആയിട്ട് ഞാൻ എറണാകുളം സെറ്റിലായിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹവുമായിട്ട് എനിക്ക് വളരെ നല്ല ഒരു അടുപ്പം ഒന്നു പോലുണ്ട്. പഠിക്കുന്ന കാലത്ത് തന്നെ അദ്ദേഹം കെ എസ് സിയിലെ പ്രസിഡൻറ്റും അതുപോലെ തന്നെ ഞാൻ പഠിക്കുന്നതായ സമയത്ത് അദ്ദേഹം എം എൽ എ ആണ്. അദ്ദേഹത്തെ നേരിട്ട് കാണുവാനും പല പ്രാവശ്യവും വീട്ടിൽ പോയി കെ പി സി സി ഓഫീസിൽ പോയി കാണുവാനും എനിക്ക് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, കൂട്ടുകാരുമായി പോകുമ്പോൾ കാണുകയും ചെയ്യാറുണ്ട്. അദ്ദേഹത്തെ പോലൊരു വലിയ മനുഷ്യൻ ഇത്രയും പ്രായത്തിനൊക്കെ ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ഹൃദയം തൊട്ടറിയുന്ന, നമുക്ക് ആവശ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതുകൊണ്ടാണ്. ഒരു മനുഷ്യനാണ് അദ്ദേഹം, നമ്മൾ ഒരു മാന്ത്യ മനുഷ്യൻ, ജനഹൃദയങ്ങളെ തൊട്ടറിയുന്ന ഒരു മാന്ത്യ മനുഷ്യനാണ്. ആരെന്നാലും കടത്തുപോകും, പുറത്തുപോകും എന്ന് പറയുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിലില്ല. ഇന്നത്തെ നമ്മുടെ നേതാക്കന്മാർക്കാണെങ്കിൽ പുച്ഛം തോന്നുകയാണ്. ഉമ്മൻചാണ്ടിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലെ ഏതൊരു നേതാവും അദ്ദേഹത്തിൻ്റെ അടുത്ത് നിൽക്കാൻ യോഗ്യതയില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ അഭിപ്രായത്തിനൊക്കെ എതിർപ്പുണ്ടാവാം. പക്ഷേ എൻ്റെ അനുഭവം വെച്ച് എൻ്റെ ഇത്തരം പ്രായത്തിനിടയ്ക്കുള്ള രാഷ്ട്രീയ സാമൂഹ്യ ജീവിതത്തിലെ വെച്ച് ഞാൻ പറയുന്നു, ശ്രീമാൻ ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ അവരുടെ മരണം വരെയും ജീവിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോ വളരെ അഭിനന്ദനം അർഹിക്കുന്നതാണ്. കാരണം ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് നിങ്ങൾ പോകരുത് എന്ന് പറയുന്നത് നിങ്ങൾ ചില പരാമർശങ്ങൾ വളരെ 100% 101% ശരിയായിട്ടുള്ള, അവർക്ക് ലജ്ജയുണ്ടെങ്കിൽ, അവർക്ക് ആണത്തമുണ്ടെങ്കിൽ, ആർജവമുണ്ടെങ്കിൽ, അവർക്ക് നാണമുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് പങ്കെടുക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അവരെന്തെല്ലാം കാട്ടിക്കൂട്ടി അദ്ദേഹത്തെ ദ്രോഹിക്കാൻ വേണ്ടി അദ്ദേഹത്തെ താഴെ ഇറക്കാൻ, അദ്ദേഹത്തെ കുടുംബത്തെ തകർക്കാൻ,
അദ്ദേഹത്തെ രാഷ്ട്രീയ ജീവിതം തകർക്കുവാൻ ഏതെല്ലാം കുബുദ്ധികളിലൂടെ അവർ എന്തെല്ലാം പി ആർ വർക്കുകൾ ചെയ്തു നമ്മൾ കണ്ടതാണ്, അനുഭവിച്ചതാണ്. അതിലൊന്നും അദ്ദേഹത്തിന് പരിഭവമില്ല എന്നുള്ളതാണ് സത്യം. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് അദ്ദേഹം വളരെ ഇതെല്ലാം സഹിക്കാൻ തയ്യാറായിട്ട് ആരോടും ഒരു വ്യക്തി വൈരാഗ്യമില്ലാത്തൊരു മനുഷ്യനാണ്. ജാതിയെന്നോ മതമെന്നോ വർഗമെന്നോ ദേശമെന്നോ രാഷ്ട്രീയമെന്നോ അങ്ങനെ യാതൊരു രീതിയിലുള്ള വ്യത്യസ്തമില്ലാത്തൊരു മനുഷ്യനെ നമുക്ക് കിട്ടുകയില്ല. എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഇടയ്ക്ക് ലണ്ടൻ സ്ട്രീറ്റിൽ നടന്നതായൊരു വലിയ ഫ്യൂണറൽ സെറമണി ഉണ്ടായിരുന്നു രാജ്ഞിയുടെ. അതിനേക്കാളും വളരെ ജനങ്ങളാണ് ഒഴുകിയെത്തിയത്. രാജ്ഞി വെച്ചപ്പോൾ അത് ആഡംബരത്തിൻ്റെ രീതിയിലാണ്. ഇതല്ല, ഇത് ആഡംബരത്തിൻ്റെ രീതിയിലുള്ള ജനപ്രഭാവമല്ല, മറിച്ച് സ്നേഹത്തിൻ്റെതായ ജനപ്രഭാവമാണ്. അദ്ദേഹത്തിൻ്റെ മാന്ത്രിക ശക്തി നമുക്കത് വിലയിരുത്താൻ സാധിക്കില്ല, പറഞ്ഞാൽ മനസ്സിലാകില്ല. അതുപോലെ വലിയൊരു വ്യക്തി മുദ്ര പതിപ്പിച്ച അത് ലിറ്ററിക്കലായിട്ടത് അർത്ഥവത്താക്കുന്നതായ രീതിയിലൊരു പ്രവർത്തനമാണ് അദ്ദേഹം ജനങ്ങളിലേക്ക് കൊണ്ടുവിട്ടത്, തൊടുത്തുവിട്ടത്. അത് റോക്കറ്റ് പോലെ ഓരോ ഹൃദയങ്ങളിലേക്ക് അടിച്ചു കയറുകയാണ്. അതുകൊണ്ട് അതിൻ്റെ പ്രതിഫലനമാണ് നാം കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി നമുക്കറിയാമല്ലോ 28 മണിക്കൂറുകളാണ് തിരുവനന്തപുരത്ത് നിന്നും കോട്ടയത്തിലായി വെറും 3 മണിക്കൂർ സമയം ആവശ്യമുള്ളൊരു ബസ് വരികയാണ് സാധാരണ രീതിയിൽ. മനുഷ്യൻ നടക്കുകയാണ്, തിരുവനന്തപുരം മുതൽ കോട്ടയം വരെ നടന്നു വന്നവരുണ്ട്. നടന്ന ബസ്സിൻ്റെ പുറകെ ഫോളോ ചെയ്ത് നടന്നു വന്നവരെ ഞാൻ നോക്കുന്നുണ്ട്. എൻ്റെ നാട്ടിൽ നിന്ന് നമ്മുടെ മറ്റ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് നടന്നു വന്നവരും ബസ്സുകാർ വന്നവരും ബസ്സിനുമായിട്ട് വന്നവരും അങ്ങനെ എത്രയോ കോടികളാണ്. ജനങ്ങളോ ആയിരങ്ങളോ നൂറോ അല്ല, കോടികളാണ് ഈ ജനപ്രവാഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി സാധിക്കില്ല, കാണാൻ പറ്റിയില്ല എന്നുള്ളറിയാം, ഉറപ്പാണ്. ഞാൻ ഇന്നലെ പോകാൻ വേണ്ടി വളരെ തിരക്കിട്ട് ഞാൻ പോകാൻ കഴിയുകയാണ്, പക്ഷേ എനിക്ക് സാധിക്കില്ല എന്ന് മനസ്സിലായി. കാരണം പോയാൽ നമുക്ക് കാണാൻ സാധിക്കില്ല, ആ ജനത്തിലേക്ക് ഇടയ്ക്ക് നമുക്ക് രോഗികളായി തീരാനോ വെള്ളം കുടിക്കാൻ സാധിക്കില്ല. ഒരുപക്ഷെ ഇവിടെ വന്നതിലുള്ള 24 മണിക്കൂർ ചില പക്ഷേ അവിടെയുള്ള കഴിച്ചത് ഗുപ്പി വെള്ളമായിരിക്കാം, ആഹാരം അവിടെ ലഭിക്കുകയില്ല. അത്രമാത്രം തിരക്കുള്ളതായ ജനസമൂഹം ജനസമുദ്രമാണ് ഇന്ന് കോട്ടയത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. നമുക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലായല്ലോ, കഴിഞ്ഞ ദിവസം ഏതോ ഒരു പേപ്പറിൽ കാണുകയുണ്ടായി പി ടി ചാക്കോ മരിച്ചപ്പോഴാണ് ഇതിനടുത്തെങ്കിലുള്ള ഒരു ജനസമൂഹത്തെ കോട്ടയത്ത് കാണാൻ സാധിച്ചത്. അതിലുപരി അതിൻ്റെ ഒരുപക്ഷെ അതിൻ്റെ മടങ്ങ് അതിൻ്റെ ഇരട്ടിയിലധികം ജനങ്ങളാണ് ഇപ്പോൾ അതായത് തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള ജനപ്രവാഹം കാണുമ്പോൾ കോടികളാണ് ഒരുപക്ഷെ. കേരളത്തിൽ തന്നെ 3.5 കോടി ജനങ്ങളെ ഉള്ളു. അതിലൊരു പകുതി പേരെങ്കിലും കുറഞ്ഞ പക്ഷം ഇദ്ദേഹത്തിൻ്റെ ജനസംസ്കാര ശുശ്രൂഷ ഒന്നല്ലെങ്കിൽ വേറെ രീതിയിൽ പാകപാക്കാകും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ നയിക്കുന്ന കവറേജുകൾ ഓരോരോ വ്യത്യസ്തങ്ങളായ വിഷയങ്ങളിൽ നിങ്ങൾ നടക്കുന്നതായ 100% കാല കൃത്യമായ നിങ്ങളുടേതായ ആ വിലയിരുത്തൽ പ്രക്ഷേപണം ജനങ്ങളിലേക്ക് എത്തിക്കുക നിങ്ങൾക്കുള്ള വ്യഗ്രത. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നല്ല മറ്റു രീതിയിലുള്ള എതിരാളികൾ നിങ്ങൾക്കുണ്ടായാൽ തന്നെയും നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ പ്രവർത്തനം ഒരു യാതൊരാവശ്യം മുന്നോട്ട് പോകരുത്. അത് തീക്ഷ്ണതയോടുകൂടി ഉറപ്പോടുകൂടി ഈ ചാഞ്ചല്യമില്ലാതെ 100% സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധൈര്യം വരട്ടെ, ഉറപ്പ് വരട്ടെ. അതിനുള്ള എല്ലാ കഴിവുകളും അതിനുള്ള എല്ലാവിധമായ പ്രവർത്തന ശൈലിയും നിങ്ങൾക്ക് വീണ്ടും സ്വായത്തമാകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്ദിയും അറിയിക്കുന്നു. ബാബുനയൻ എന്നാണ് എൻ്റെ പേര്. 10-30 വർഷം കൊണ്ട് സാമൂഹ്യമായിട്ടും രാഷ്ട്രീയമായിട്ടും ഒക്കെ ശ്രദ്ധയോടെ കാര്യങ്ങളെ അനുധാവനം ചെയ്യുന്ന ഇന്ത്യൻ രാഷ്ട്രീയം കേരള രാഷ്ട്രീയം ഒക്കെ അത്യാവശ്യം ചെറിയ രീതിയിൽ അറിയാവുന്ന ഒരാളാണ്. സാമൂഹിക പ്രതിബദ്ധതയും ഒക്കെ മനസ്സിൽ എൻ്റെ ഉപജീവന ഉപാധികൾ കൊണ്ട് നടക്കുമ്പോൾ തന്നെ സൂക്ഷിക്കുന്ന ഒരാളാണ്. രാഷ്ട്രീയം എങ്ങനെയായിരിക്കണം എന്ന് കൃത്യമായിട്ട് തൻ്റെ മാക്സിമം പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട്, ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് ഫുൾ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ അവിടെ പരിമിതികളില്ലായിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. 3 ഭൂരിപക്ഷം വെച്ചും കൊണ്ട് അദ്ദേഹം തൻ്റെ കാലം തികയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൻ്റെ ഭരണകാലം തികയ്ക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല. അപ്പോൾ അത്രമാത്രം പ്രഷറിലൂടെ സമ്മർദ്ദത്തിലൂടെയാണ് അദ്ദേഹം കേരളത്തെ നയിച്ചത്. അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടിയൊക്കെ ഒരുപക്ഷെ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന ഒരു പരിപാടിയായിരുന്നു. 56,000 പേര് തിരുനക്കര മൈതാനത്ത് ഒരു ദിവസം തടിച്ചുകൂടുകയും അവരുടെ പരാതികൾ കേൾക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊക്കെ ഒരുപക്ഷെ ലോക റെക്കോർഡായിരിക്കാം. ഓക്കെ, ഞാൻ ഇവിടെ പറയാൻ വരുന്ന കാര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയം എങ്ങനെയായിരിക്കണം എന്ന് പറഞ്ഞു തന്നതല്ല
നമ്മളെ കാണിച്ചു തന്ന ഒരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി സാറ്. പക്ഷേ നിർഭാഗ്യവശാൽ അത് നമുക്ക് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്ക് പിന്തുടരാനോ അല്ലെങ്കിൽ ഒരു 10% പഠിക്കാനോ ഭൂരിപക്ഷം രാഷ്ട്രീയക്കാർക്കും സാധിച്ചിട്ടില്ല. അതിന് അപവാദമുള്ള ആൾക്കാരെ മുഴുവൻ ബാക്കിയുള്ളവർ പറ്റം ചേർന്ന് ആക്രമിച്ച് ഒതുക്കുന്ന ഒരു നിലയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ കുടുംബം പണ്ട് മുതലേ കോൺഗ്രസ് ആയിരുന്നെങ്കിലും ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയം മുതൽ ഒരു പക്ഷേ ഇടതുപക്ഷ അനുഭാവിയായിരുന്നു. അതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. അന്നും ഈ സാധുക്കളോട് ഞങ്ങൾ സാധുക്കളായിരുന്നു, അതുകൊണ്ട് സാധുക്കളാണെങ്കിലും കോൺഗ്രസ്സുകാരായിരുന്നു എൻ്റെ അപ്പനും അമ്മയൊക്കെ. എങ്കിലും ഈ രാഷ്ട്രീയ പ്രബുദ്ധത അല്പം കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ട് സാധുക്കളുടെ ഉന്നമനം അന്നും മനസ്സിലുണ്ടായതുകൊണ്ട് കരാവ് വരെ വിളിച്ചുകൊണ്ട് നടന്ന ഒരു ആളാണ് ഞാൻ. ഇടതുപക്ഷ രാഷ്ട്രീയം നമ്മുടെ നാടിൻ്റെ ഒരു പ്രതീക്ഷയായി ഈ അവസാന സമയം വരെ കൊണ്ടു നടന്നിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇവിടെ ആരോ നേരത്തെ പറഞ്ഞതുപോലെ എളിമയും സഹജീവി സ്നേഹവും രാഷ്ട്രീയ സാമൂഹിക പ്രതിബദ്ധതയും കുറവുള്ള ഒരു കാലത്തുണ്ടായിരുന്നിട്ട് അതിൽ നമ്മൾ പിടിച്ചു കയറിയിട്ട് ജനങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയ ഈ ഇടതുപക്ഷ രാഷ്ട്രീയം പിന്നീട് വന്ന രാഷ്ട്രീയ നേതാക്കളുടെ തെറ്റായ നടപടികൾ കൊണ്ട് അകന്നുമായ ഒരു ജനവിഭാഗം അത് ലോകമെമ്പാടും നമ്മൾ കണ്ടുവരുന്നുണ്ടിരിക്കുക. അപ്പം അത്തരമൊരു പ്രതിസന്ധിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ ആരുടെ കൂടെ എൻ്റെ മനസ്സ് കൊടുക്കും, ഞാൻ ആരെ പ്രേമിക്കും, ആരെ സ്നേഹിക്കും, എന്നാലെനിക്ക് ഒരു മാനസിക രാഷ്ട്രീയമില്ലാതെ, സജീവ രാഷ്ട്രീയമല്ല മാനസിക രാഷ്ട്രീയമില്ലാതെ എനിക്ക് നിലനിൽപ്പില്ല. ഓരോ ചാനലുകളും ഓരോ വാർത്തകളും ശ്രദ്ധാപൂർവ്വം സമയമനുസരിച്ച് ശ്രവിക്കുകയും ചില സമയങ്ങളിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ എനിക്കത് വിട്ടൊരു ചിന്ത ഇല്ല. അപ്പോൾ ഒരു പ്രതീക്ഷ ഉള്ള ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ ഒരു പ്രതീക്ഷയുള്ള ഒരാളായിരുന്നു എന്ന നിലയിൽ വളരെയേറെ ഖേദത്തോട് പറയട്ടെ, ടോട്ടലി ഡിസപ്പോയിൻറ്റഡ്, നിരാശപ്പെടുത്തുന്നു, നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളിലും ഇടതുപക്ഷത്തോട് ഞാൻ ചേർന്ന് നിന്നിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അഴിമതിരഹിത എന്നുള്ള രീതിയിലാണ്. പക്ഷേ അതൊക്കെ പിന്നീട് വന്ന സമയങ്ങളിൽ ചെറിയ കാര്യങ്ങളിൽ പോലും, നമ്മൾ ഏത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ചെല്ലുന്ന സമയങ്ങളിൽ പോലും പല കാര്യങ്ങളിലും ഒരുപാട് അഴിമതികളും അന്യായങ്ങളും അക്രമങ്ങളും താൻ പോരുമയും സ്വജനപക്ഷപാതവും ഇങ്ങനെയുള്ള ഒത്തിരി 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 കാര്യങ്ങളിൽ മറ്റുള്ളവരെക്കാളും ഒരു വർഷം മുന്നിലായിരുന്നു. പക്ഷേ രാഷ്ട്രീയം എങ്ങനെയായിരിക്കണം എന്നുള്ളതിന് ഉദാഹരണമായിട്ട് നമുക്ക് ഉമ്മൻചാണ്ടി സാർ തന്ന മാതൃക പിന്തുടരുവാനായിട്ട് ഏത് രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രശ്നം, എൻ്റെ ഒരു ചിന്ത. ഒരുപക്ഷെ ആരും അതിന് ശ്രമിക്കേണ്ടതില്ലെന്നും കൂടെയാണ്. കാരണം ഉമ്മൻചാണ്ടി സാറിനെ പോലെ ഒരു രാഷ്ട്രീയം കൊണ്ടു നടക്കുവാൻ, ഒരു രാഷ്ട്രീയ മാതൃക കാണിക്കുവാൻ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും പാർട്ടിയിലെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിന് കഴിയുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. വിരലിലെണ്ണാവുന്നവരെ മാറ്റി നിർത്തിയാൽ അവർ പോരല്ലോ. ഒരു രാജ്യം ഭരിക്കുന്നതിന് നമുക്ക് എത്രയോ സംവിധാനങ്ങളും എത്രയോ മഹാന്മാരായ നേതാക്കളും വേണം. അപ്പോൾ കരകളഞ്ഞ രാഷ്ട്രീയ ബോധമുള്ള, നാടിനോട് സ്നേഹമുള്ള, ബൂത്ത് തലം മുതൽ ശുദ്ധീകരണം നടത്തി നാടിനെ നന്മയിലേക്ക് നയിക്കുവാനായിട്ട് ഉള്ള സാഹചര്യം ഒരുക്കാൻ സാധിക്കുന്ന ചങ്കുറപ്പുള്ള നേതൃത്വം വന്നാൽ മാത്രമേ നമ്മുടെ രാജ്യം രക്ഷപ്പെടുകയുള്ളൂ. ഞാൻ പല സംസ്ഥാനങ്ങളിലും പല രാജ്യങ്ങളിലും പോയിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ ലോകത്തെ മികച്ച രാജ്യങ്ങളിലൊന്നും നമ്മൾ പറയുന്നത് വെറുതെയല്ല. അപ്പോൾ നമ്മുടെ പ്രബുദ്ധരായ ഈ കേരളീയ ജനതയ്ക്ക് പ്രബുദ്ധമായ ഒരു രാഷ്ട്രീയം അവരാഗ്രഹിക്കുന്നുണ്ട്. രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താണ് യഥാർത്ഥത്തിൽ? നന്മ ചെയ്യുന്നവരുടെ ജനങ്ങൾ നിൽക്കത്തുള്ളൂ. ജനങ്ങളിൽ നിന്ന് ഒരു ഭൂരിപക്ഷം നേടുന്നതിന് പല മാർഗങ്ങൾ ഉണ്ട്. അതിലൊന്നായിരുന്നു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത്. ആ മാർഗങ്ങളിലൂടെ ഇനി വരുവാൻ സാധ്യതയും കുറവാണ്. കാരണം സത്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന ജനങ്ങളുടെ അളവ് അല്ലെങ്കിൽ ശതമാനം ഈ ഷാജൻ എന്ന വിപ്ലവകാരിയിലൂടെ, ഒരുപക്ഷെ അതിനുശേഷം സുനിൽ എന്ന മനുഷ്യനിലൂടെ ഒക്കെ ജനം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സത്യത്തിൻ്റെ കൂടുതൽ മഹത്വങ്ങൾ.
വളരെ ചെറിയ ശതമാനം മാത്രമേ ഈ പറഞ്ഞ പോലെ ഒരു എനിക്ക് അല്പം ലാഭം വേണ്ട, എനിക്ക് രാജ്യം നന്നായാൽ മതി, എൻ്റെ സമൂഹം നന്നായാൽ മതി, വരും തലമുറ നന്നായാൽ മതി എന്ന് ചിന്തിക്കുന്ന ജനങ്ങളുടെ ശതമാനം കൂടിക്കൊണ്ടേയിരിക്കുകയാണ് ഇവരൊക്കെ ഇവരുടെയൊക്കെ പ്രവൃത്തികളിലൂടെ. അതുകൊണ്ട് ഇനി അങ്ങോട്ട് നേരത്തെ പറഞ്ഞ പരിപാടികളൊന്നും നടക്കത്തില്ല. ഏതായാലും വളരെ വളരെ സന്തോഷം. സുനിൽ, ഞാൻ ആദ്യം മുതൽ തന്നെ പല രീതിയിലും സുനിലിനെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. കാരണം ഉപയോഗിക്കുന്ന ഭാഷയുടെ അമാന്യത, പ്രയോഗരീതി, എടുക്കുന്ന സബ്ജക്റ്റുകളുടെ പ്രത്യേകത. പക്ഷേ ഇപ്പോൾ നിങ്ങളും ഒരു പക്ഷേ ഒരു മുഖ്യധാര ഓൺലൈൻ ചാനലായി മാറിക്കൊണ്ടിരിക്കുന്നു. മറന്നാടിൻ്റെ ഷാജിന്, ഞാൻ ഷാജിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ള വ്യക്തിയിൽ എന്നുള്ള രീതിയിൽ നിങ്ങൾ കൊടുത്ത സപ്പോർട്ടിനും വളരെയധികം നന്ദി. എല്ലാവരും നന്നായിരിക്കട്ടെന്ന്. ഈ ഉമ്മൻചാണ്ടി സാർ നമ്മുടെ കെ വി കുഞ്ഞുരാമന് പിന്നെ വെല്ലൂർ കൊണ്ടുപോയി ചികിത്സാ സംവിധാനം കൊടുത്തതിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അങ്ങനെയാവണം രാഷ്ട്രീയം, അതാണ് രാഷ്ട്രീയം, അതാവണം രാഷ്ട്രീയം. ജാതിമത വർഗ വർണ്ണ പ്രീണനങ്ങൾ മാറ്റി കഴിവുള്ളവർക്കും അത് ഏത് തലത്തിലുള്ള ആളാണെങ്കിലും മുന്നോട്ട് വരുവാൻ. വോട്ട് ബാങ്ക് രാഷ്ട്രീയം ജനങ്ങൾ വേർതിരിക്കുകയാണ്. നമുക്ക് നാടാണ് നന്നുണ്ട്. നമ്മുടെ രാജ്യം ഒരു മിടുക്കരായ ആൾക്കാർ മുന്നോട്ട് വരട്ടെ. ഞണ്ടുകളുടെ പരിപാടി നമ്മൾ നിർത്തണം സുനിലേ. ഒരിക്കലും നാട് നന്നാവത്തില്ല അങ്ങനെയാണെങ്കിൽ. അങ്ങനെ വെറും 300-320 വർഷത്തെ പാരമ്പര്യം മാത്രമുള്ളൊരു രാജ്യമല്ലേ അമേരിക്ക? എന്തുകൊണ്ടാണ് അവർ മുന്നോട്ട് വന്നത്? അപ്പോൾ അത് പഠിക്കണം, അമേരിക്കയുടെ ചരിത്രം പഠിക്കണം. വെറും 300 വർഷം. ശരി, ആയുധ കച്ചവടവും ആയുധ നിർമ്മാണവും ഒക്കെ ഒരു പരിധിവരെ അത് അവർ ലോകത്ത്, നമ്മളെന്തിനാ പരസ്പരം പോരടിക്കുന്നത്? അത് ലോകത്തിന് ആയുധം വിറ്റിട്ട് അവർ സമ്പന്നരായി, അവർ മിടുക്കരെ കൊണ്ടുവന്നു. ഇസ്രായേലിൽ നിന്നും വളരെ ശക്തന്മാരായിട്ടുള്ള, വളരെ തലയ്ക്ക് ആളുതാമസമുള്ള ജൂതന്മാരായിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരെ കൊണ്ടുവന്നു. അത് ജർമ്മനി ഇറ്റലിയും ഒക്കെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അത്തരം മിടുക്കന്മാരായ ആൾക്കാരെ, പിള്ളേരെ നമ്മൾ അന്യരാജ്യങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ നമ്മൾ ഇവിടെ തന്നെ നിർത്തിക്കൊണ്ട് നമ്മളുടെ പ്രകൃതി വിഭവ സമ്പത്തും ഒക്കെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ സമ്പന്നമാക്കാൻ നമ്മൾ ശ്രമിക്കണ്ടേ? അപ്പോഴല്ലേ ലോകം നമ്മളെ പുകഴ്ത്തത്തുള്ളൂ. അപ്പോഴല്ലേ ഉമ്മൻചാണ്ടി സാറിന് കൊടുത്ത ഈ ഒരു ബഹുമതി ഒരു പക്ഷേ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. അങ്ങനെ 4 റീത്ത് കൂടുതൽ വാങ്ങിക്കാൻ ശ്രമിക്കും നേതാക്കളെ. ഷാർജ എന്നാണ് വിളിക്കുന്നത്, എൻ്റെ പേര് ഉണ്ണി എന്നാണ്. ഈ അങ്ങയുടെ ഒരു സത്യസന്ധമായ ഈ ഒരു പ്രവർത്തനം ഞാൻ അങ്ങ് തുടങ്ങിയ കാലം മുതൽ അങ്ങ് പുറപ്പെടുക്കുന്ന ഓരോ വീഡിയോയും കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സത്യസന്ധമായിട്ടുള്ള ഓരോ കാര്യങ്ങളും വിളിച്ച് പറഞ്ഞ് സായം സാറിനെ പോലെ ഉള്ള ഒരു വ്യക്തിയാണ് അങ്ങ്. നിങ്ങളെപ്പോലുള്ളവർ ഈ നാട്ടിൽ നിലനിൽക്കണം. എൻ്റെ ഒരു അഭിപ്രായം പറയാനായിട്ടാണ് ഞാൻ വിളിച്ചത്. ആദ്യമായിട്ട് ഞാൻ നമ്മുടെ മൺമറഞ്ഞ ഉമ്മൻചാണ്ടി സാറിന്, അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളും കുടുംബത്തോടൊപ്പം ഞാൻ ആ ദുഃഖത്തിൽ പങ്കുചേരുന്ന ഒരു വ്യക്തിയാണ്. സായൻ സാറിനെ പോലുള്ളവർ, സുനിൽ സാറിനെ പോലുള്ളവർ, ക്രൈം നന്ദകുമാർ സാറിനെ പോലുള്ളവർ, നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വരണം. മുന്നോട്ട് വന്നെങ്കിലേ ഞങ്ങളെപ്പോലുള്ളവർക്ക് നിലനിൽപ്പുള്ളൂ. കേരളത്തിൽ ജീവിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ഓരോ വ്യക്തിക്കും നിലനിൽപ്പുള്ളൂ. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ സത്യസന്ധമായിട്ട് മുന്നേറുക, സത്യസന്ധമായിട്ട് മാത്രം വാർത്തകൾ അവതരിപ്പിക്കുക. അതിന് ദൈവം നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാവും, അതിന് ഒരു സംശയം വേണ്ട. നിങ്ങൾ ഒരു ചുവട് മുന്നോട്ട് പുറകോട്ട് വച്ചാൽ ദുഷ്ടശക്തികൾ 2 ചുവട് മുന്നോട്ട് വെക്കും. അത് പാടില്ല. നിങ്ങൾ ഒരിക്കലും പുറകോട്ട് മാറാൻ പാടില്ല. അത് അവർക്കൊരു മുതൽക്കൂട്ടാവും, ദുഷ്ടന്മാർക്കൊരു മുതൽക്കൂട്ടാവും. അത് പാടില്ല സാറേ. ഓരോ ചുവട് മുന്നോട്ട് വെക്കുമ്പോഴും അത് വളരെ ശ്രദ്ധിച്ച് വേണം. കാരണം നമ്മുടെ നാട് അതാണ്. നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു പാഠം അതാണ്. ഒരു ചുവട് നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ പരിസരം ശ്രദ്ധിക്കണം. നമ്മുടെ ആ കാല് വെട്ടിവീഴ്ത്താനായിട്ട് നിൽക്കുന്ന ദുഷ്ടശക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് മാത്രം മനസ്സിലാക്കി ഒരു ചുവട് വെച്ച് മുന്നോട്ട് പോവുക, പരിസരം ശ്രദ്ധിക്കുക, അതാണ് വേണ്ടത്. നിങ്ങളെപ്പോലുള്ളവർ, നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ, സത്യസന്ധമായി പ്രവർത്തിക്കുന്നവർ, സത്യസന്ധത വിളിച്ചു പറയുന്നവർ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യം അത് മാത്രമേ ഉള്ളൂ. ഒരു ചുവട് മുന്നോട്ട് പോകുമ്പോൾ ആ ചുവട് നമ്മുടെ കാലരിയാൻ ആരെങ്കിലും പരിസരത്തുണ്ടോ എന്നുള്ളത് മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ദൈവം കൂടെ ഉണ്ടാവും. I2I News സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.